ഹരേ കൃഷ്ണ. हरे कृष्णा माता जी. हरे कृष्णा माता जी. हरे कृष्णा माता जी. हरे कृष्ण. हरे कृष्णा माता जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഇന്ന് അധ്യായം 11 വിശ്വരൂപം അല്ലെ, 11ാമത്തെ അധ്യായം 11 വിശ്വരൂപത്തിലേക്ക് കടക്കാണെന്ന്. നമ്മൾ 11 ദിവസമായി നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ടില്ല. ഓറിയന്റേഷൻ അടക്കം 12 ദിവസമായി നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ട്. 11ാമത്തെ ദിവസം വിശ്വരൂപം നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്നലെ നമ്മൾ അധ്യായം 10 വിഭൂതികളെ കുറിച്ചൊക്കെ പറഞ്ഞു ഭഗവാന്റെ. എന്താണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടത്? എന്തൊക്കെയാ ഭഗവാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. എന്തൊക്കെയാ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നത്? ഭഗവാൻ അർജുനന് വീണ്ടും ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കാൻ കാരണമായി പറയുന്നത് ഭഗവാന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് വിഭൂതികളെ കുറിച്ച് ദേവന്മാർക്കും ഋഷികൾക്കും അറിയാൻ സാധിക്കാത്തത് എന്തുകൊണ്ട് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഉൾക്കാമ്പ് എന്ന് പറഞ്ഞ 4 ശ്ലോകങ്ങൾ ഏതൊക്കെയാണ്? അകക്കാമ്പ് ഏതൊക്കെയാ 4 ശ്ലോകങ്ങള്? 8, 9, ഏതൊക്കെയാണത്? 8, 9, 10, 11. 4 ശ്ലോകങ്ങൾ കേട്ടോ. നമ്പർ 8, 9, 10, 11. 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാരെന്ത് ചെയ്യും? ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യും. അടുത്ത ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? ശുദ്ധഭക്തരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. അവരെപ്പോഴെന്ത് ചെയ്യാ? ഭഗവാനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ അവർക്ക് എന്ത് സാധിക്കും? ആനന്ദം, സന്തോഷം അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. പിന്നെ അടുത്തതിൽ ഭഗവാൻ പറഞ്ഞു, ആരാണോ പ്രേമ ഭക്തിയോട് കൂടി ഭഗവാൻ ആരാധിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ആര് തന്നെ നൽകും? ഭഗവാൻ തന്നെ നൽകും. പിന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, അങ്ങനെയുള്ളവരുടെ ഹൃദയത്തില് ഭഗവാൻ അജ്ഞാനം മാറ്റി അവിടെ എന്ത് ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുന്നു പറഞ്ഞു അല്ലെ. ഈ 4 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് അല്ലെങ്കിൽ ഉൾക്കാമ്പ് എന്ന് നമ്മൾ പറയുന്ന 4 അന്തസത്തയായിട്ട് പറയുന്ന 4 ശ്ലോകങ്ങള് എന്ന് പറയുന്നത്. പിന്നെ ഭഗവാൻ അർജുനന് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു കുറേ. കാരണം എന്തുകൊണ്ടാ പറഞ്ഞത്? ഭഗവാനെ അതിനു മുന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, എപ്പോഴും ഭഗവാനെ സ്മരിക്കണം. എന്ത് ചെയ്യുമ്പോഴും എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാൻ ഓർക്കണം. നമ്മളെ ജീവിതത്തില് ഒരു സമയം പോലും ഉണ്ടാവരുത്, ഒരു സെക്കൻഡ് പോലും ഭഗവാനെ സ്മരിക്കാത്തത് ഉണ്ടാവരുത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറഞ്ഞത്? വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തന്നത്. അപ്പൊ നമുക്കിപ്പോ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർക്കുമ്പോഴും നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു ജലത്തിലെ രസം ഭഗവാനാണ്. ഇപ്പൊ ഇന്നലെ ഭഗവാൻ പറഞ്ഞു എന്താ പറഞ്ഞ മൃഗങ്ങളിൽ സിംഹം ഭഗവാനാണെന്ന് പറഞ്ഞു അല്ലെ. പിന്നെ അതുപോലെ തന്നെ മയിലിനെ കണ്ടാൽ നമുക്ക് ഇനി ഭഗവാൻ ഓർമ്മ വരും. കുയിലിന്റെ പാട്ട് നാദം കേട്ടാൽ നമുക്ക് ഓർമ്മ വരും. സൂര്യകാന്തി കണ്ടാൽ നമുക്ക് ഓർമ്മ വരും. അപ്പൊ എന്താണ്? നമുക്ക് ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭഗവാൻ ഓർക്കാനായിട്ട് സാധിക്കും. അതാണ് ഭഗവാൻ ഇന്നലെ വിഭൂതികളിലൂടെ പറഞ്ഞത്. ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞു, ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് എന്ത്? ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നെന്ന് പറഞ്ഞു അല്ലെ.
അപ്പൊ ഇനി അർജുനൻ ഭഗവാന്റെ അടുത്ത് അതാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചം നിലനിർത്തുന്നത്? അപ്പൊ ഭഗവാന്റെ ആ രൂപം കാണാനാണ്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് കാണാനാണ് ആരാഗ്രഹിക്കുന്നത്? അർജുനൻ ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മളിനി 11ാമത്തെ അധ്യായം വിശ്വരൂപത്തില് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ എടുത്തത് എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി മാതാജി, മനസ്സിലായി. അപ്പൊ നമുക്ക് ഇന്ന് 11ാമത്തെ അധ്യായത്തിലേക്ക് പോകാം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം, ഇതാണ് ഭഗവാന്റെ വിശ്വരൂപം നമ്മൾ കാണുന്നത്. കണ്ടോ? 13 കേട്ടോ. 11 ഡേറ്റാ പറഞ്ഞു, ഡേറ്റ്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 11 വിശ്വരൂപം. നല്ലൊരു അധ്യായാണ്. നമുക്ക് കഥ കേൾക്കണ പോലെ കേട്ടിരിക്കാൻ പറ്റുന്ന ഒരു അധ്യായം. നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമത്യാത്മസംചിതം യത്വയുക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, പരമഗുഹ്യങ്ങളായിട്ടുള്ള ആ പരമരഹസ്യമായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ, കുറെ ഉപദേശങ്ങൾ ഇപ്പൊ ആർക്ക് കൊടുത്തു? ഭഗവാൻ അർജുനന് കൊടുത്തു. ആ ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോ എന്റെ വ്യാമോഹങ്ങള്, എന്റെ സംശയങ്ങളും എന്റെ എല്ലാതും മാറിപ്പോ എല്ലാം തീർന്നു എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. കാരണം അത്രയും രഹസ്യങ്ങളായിട്ടുള്ള പരമഗുഹ്യങ്ങള്, പരമരഹസ്യങ്ങളായിട്ടുള്ള വിഷയങ്ങളാണ് ആർക്ക് പറഞ്ഞു കൊടുത്തത്? ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് അർജുനന്റെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അർജുനന്റെ എല്ലാ സംശയങ്ങളും ഇപ്പൊ മാറിക്കഴിഞ്ഞു. ഏവമേതദ്യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടത്തെ യഥാർത്ഥ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, എന്താ ഇവിടെ പറയുന്നത്? അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെ, അങ്ങ് പറഞ്ഞതുപോലെ അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയില്, അങ്ങയുടെ യഥാർത്ഥ രൂപത്തില് അങ്ങ് എന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഭഗവാൻ ഇപ്പൊ എങ്ങനെയാണ് അർജുനന്റെ മുന്നില്? ശ്രീകൃഷ്ണനാണല്ലേ, പാർത്ഥസാരഥിയാണ്, കൃഷ്ണനായിട്ട് ഭഗവാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്റെ മുന്നിൽ കാണുന്നുണ്ടെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും, ഈ വിശ്വത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അപ്പൊ ഈ വിശ്വത്തിലെ മുഴുവനും അങ്ങ് നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാനായിട്ട് അർജുനൻ ആഗ്രഹം പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, അർജുന, നീ പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളാൻ ഭഗവാൻ പെർമിഷൻ കൊടുക്കാണ് അർജുനന്. എന്നിട്ട് എന്താ പറയുന്നത്? നതു മാം ശക്യസേ ദ്രഷ്ടു മാനേനൈവാസോ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. പക്ഷെ എന്താ കുഴപ്പം? നിന്റെ ഈ നേത്രങ്ങൾക്ക് എന്നെ കാണാൻ സാധിക്കില്ല. കാരണം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമുക്കറിയാലേ, ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല. നമ്മൾ നേരത്തെ
കണ്ടു. അതുകൊണ്ട് ഭഗവാൻ എന്ത് കൊടുക്കാണ് ഇവിടെ? അർജുനന് ദിവ്യ ചക്ഷുസ്, ദിവ്യമായ നേത്രങ്ങൾ കൊടുക്കാണ്. അങ്ങനെ ഭഗവാന്റെ വിഭൂതികളെ ആർക്ക് കാണാൻ സാധിക്കും? അർജുനന് യഥേഷ്ടം കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ ആരാണ്? അർജുനന്റെ ഗുരുവാണ്. ആ ഗുരു അവിടെ എന്ത് ചെയ്യാണ്? ഭഗവാനെ കാണാനുള്ള ഒരു എന്താ പറയാ, ഭഗവാനെ കാണാനുള്ള ഒരു അനുഗ്രഹം കൊടുക്കാണ്, അതിനുള്ള സമ്മതം കൊടുക്കാണ്. അപ്പൊ ഈ പറയാണ് നിനക്ക് യഥേഷ്ടം കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമാണ്. നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്കൊരു വസ്തു ശരിയായ രീതിയിൽ കാണാനായിട്ട് സാധിക്കില്ല. നമുക്ക് എന്തെങ്കിലും ഈ ഭൗതിക പ്രപഞ്ചത്തിലെ വസ്തുക്കൾ കാണണമെങ്കിൽ തന്നെ നമുക്ക് എന്തിന്റെ സഹായം വേണം? യന്ത്രങ്ങളുടെ സഹായം നമുക്ക് ആവശ്യമാണ്. ഇവിടെ ഭഗവാൻ അർജുനൻ എന്ത് കൊടുക്കാണ്? ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ പറഞ്ഞു അപൂർണമാണെന്ന് അല്ലെ. ഇപ്പൊ നമ്മളിവിടെ ഒരു ഉദാഹരണം കണ്ടാൽ, നമുക്കിവിടെ ഒരു ആപ്പിള് ഇവിടെ സൈഡിൽ മുറിച്ച് വെച്ചിരിക്കാത്, പക്ഷെ നമുക്ക് കണ്ണാടി കൂടെ നോക്കുമ്പോൾ നമുക്ക് എന്ത് തോന്നും? ശരിയായ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആപ്പിൾ ആയിട്ട് തോന്നും. അതെന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ അപൂർണതയാണത്, പരിമിതികളാണിതെല്ലാം. നമ്മൾ ഈ പിക്ചർ കാണുന്ന പോലെ നമുക്കത് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. അത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ അപൂർണതയാണത്, നമുക്കത് കാണാനായിട്ട് സാധിക്കാത്തത് ശരിയായ രീതിയിൽ. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അപ്പൊ ഒരു ഉത്തമ ഭക്തൻ ഒരിക്കലും എന്താഗ്രഹിക്കില്ല? ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹിക്കില്ല. അർജുനൻ പക്ഷെ എന്തിനാണ് അത് ആവശ്യം പറഞ്ഞത്? അർജുനന് ഭഗവാന്റെ പ്രസ്താവനകളെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ അല്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞത് ഞാൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് പറഞ്ഞത് വെറുതെ സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ പറഞ്ഞതല്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്, വെളിപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് അർജുനൻ എന്ത് ആഗ്രഹം പറഞ്ഞത്? ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചത്. അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്. ഒരു ഭക്തൻ ഒരിക്കലും എന്താഗ്രഹിക്കാറില്ല? വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കാറില്ല. അപ്പൊ ഭഗവാന്റെ രൂപങ്ങള്, ഭഗവാന്റെ രൂപത്തില് വിശ്വരൂപം, ഭഗവാന്റെ കുറെ അവതാരങ്ങളുണ്ട് അല്ലെ, അതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഭഗവാന്റെ വിശ്വരൂപവും മറ്റുള്ള അവതാരങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. വിശ്വരൂപം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്താണ് ഭഗവാൻ എന്ത് കാണിക്കുന്നത്? വിശ്വരൂപം കാണിക്കുന്നത്. അതായത് നമ്മളെ പോലുള്ളവർക്ക്, വിശ്വാസമില്ലാത്തവർക്ക് വിശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഏത് രൂപം കാണിക്കുന്നത്? വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്. പക്ഷെ ഭഗവാന്റെ ആ വിശ്വരൂപം കാണിച്ചു കൊടുത്തു, അത് കണ്ടു, അത് കഴിഞ്ഞു. അല്ലാതെ എന്തില്ല അവിടെ? ആ രൂപം നിലനിൽക്കുന്നില്ല. അതായത് ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങൾ, ഇപ്പൊ ഭഗവാന്റെ നരസിംഹ അവതാരാകാം, ശ്രീരാമസ്വാമിയുടെ അവതാരാകാം, പിന്നെ വാമനനാകാം, അല്ലെങ്കിൽ മധുസൂദനാവാം, മാധവനാകാം, വാസുദേവനാവാം. ഭഗവാന്റെ ഏത് അവതാരം എടുത്താലും ഇതെല്ലാം എങ്ങനെയാണ്? വൈകുണ്ഠ ലോകങ്ങൾ, പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ഇപ്പൊ നമ്മൾ വൈകുണ്ഠ ലോകങ്ങൾ കണ്ടില്ലേ? കുറെ വൈകുണ്ഠ ലോകങ്ങള്. ഈ ഓരോ ലോകത്തിലും ഭഗവാന്റെ ഓരോ അവതാരങ്ങളാണ്. എത്ര അവതാരങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ടോ അവതാരങ്ങൾക്ക് മുഴുവൻ എന്തുണ്ട്? വൈകുണ്ഠ ലോകങ്ങളാണത്. അപ്പൊ വൈകുണ്ഠത്തില് ഓരോരോ ലോകങ്ങളുണ്ട് ഓരോരുത്തർക്കും. അപ്പൊ നമ്മൾ പാർത്ഥസാരഥി രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നെങ്കിൽ ഭഗവാന്റെ ഭഗവാന്റെ ലോകത്തിലേക്കാണ് നമ്മൾ പോകുക. നമ്മൾ ഭഗവാനെ നരസിംഹമായിട്ട് ആരാധിക്കുകയാണെങ്കിൽ നരസിംഹദേവന്റെ ലോകത്തിലേക്ക് നമ്മൾ പോകും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലോകങ്ങളുണ്ട് അവിടെ. അത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതാണ്. എല്ലാ അവതാരങ്ങളും അവിടെ ഉണ്ട്. പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല. ഭഗവാൻ അർജുനന് ആഗ്രഹം പ്രകടിപ്പിച്ചു, അത് കാണിച്ചു കൊടുത്തു, അത് കണ്ടു, അത് കഴിഞ്ഞു. പിന്നെ ആ വിശ്വരൂപത്തിന് എന്തില്ല? നിലനിൽപ്പില്ല. അത് പരവ്യോമത്തില് വൈകുണ്ഠ ലോകങ്ങളില് സ്ഥിതി ചെയ്യുന്നതല്ല എന്ത്? വിശ്വരൂപം എന്ന് പറയുന്നത്. ഇനി ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച്, അർജുനൻ കണ്ട വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയനാണ് വർണ്ണിക്കുന്നത്. സഞ്ജയ ഉവാച അനേക വക്തനയന അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാതിഥായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവേശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ഇതിലെ ശ്ലോകങ്ങൾ കൊടുത്തിട്ടില്ല, കാരണം കൂടുതൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ചില ശ്ലോകങ്ങൾ വായിച്ചു പോകാം.
ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. ഇനി ഭഗവാന്റെ ആ വിശ്വരൂപം അർജുനൻ കണ്ടതിനെ കുറിച്ച് ആരാണ് പറയുന്നത്? സഞ്ജയനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആരോടാ പറഞ്ഞു കൊടുക്കുന്നത്? സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാ പറഞ്ഞ? ആ വിശ്വവ്യാപ്തമായ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ രൂപത്തില് എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങള് ആര് കണ്ടു? അർജുനൻ കണ്ടു. അനേക ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം അനേക ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അപ്പൊ അനേക ദിവ്യ ആഭരണങ്ങൾ കൊണ്ട് അലങ്കൃതമായതാണ് ആ രൂപം. അത് അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങള്, വസ്ത്രങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിട്ടുണ്ട്. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ അത്രയും അത്ഭുതം നിറഞ്ഞ തേജസ്സൊറ്റ അമേയമായിട്ടുള്ളതായിട്ടാണ് എന്ത് പറയുന്നത്? ആ രൂപത്തെ പറയുന്നത്. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള സർവവ്യാപ്തമായിരുന്നു ആ രൂപം, ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് പറയുന്നത്. ഇനി ആ വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ ആരോടാ പറഞ്ഞു കൊടുക്കുന്നത്? ധൃതരാഷ്ട്രോടാ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ സഞ്ജയന് ആ വിശ്വരൂപം അത് എങ്ങനെയാണ് പറഞ്ഞു ഫലിപ്പിക്കേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല ധൃതരാഷ്ട്ര അടുത്ത്. കാരണം ധൃതരാഷ്ട്ര അന്ധനാണ്. അപ്പൊ സഞ്ജയൻ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുന്നത്? ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ്യൂകാപദീപ്തിത യദി ഭാസാത്രിശി സ്യാസാദ് ഭാസസ്തസ്യ മഹാത്മനഃ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ പറയാണ്, ഒരു സൂര്യനല്ല, ഒരു സൂര്യന്റെ പോലത്തെ 1000 സൂര്യന്മാര്. അതെങ്ങനെയാണ് ഒരേ സമയം ഉദിക്കുക? 1000 സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തിനോട് തുല്യമായിരുന്നു എന്ത്? ഭഗവാന്റെ ആ വിശ്വരൂപത്തിന്റെ പ്രഭാപൂരം എന്ന് പറയുന്നത്. ആ പ്രഭാപൂരം അത്രയ്ക്ക് തേജസ്സുറ്റതായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇനി അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീം ച സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്താ പറയുന്നത്? കൃഷ്ണ, അവിടത്തെ ശരീരത്തില് സകല ദേവന്മാരെയും എനിക്ക് കാണാൻ സാധിക്കാണ്. എല്ലാ ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. ആരൊക്കെയാ എടുത്തു പറയുന്നത്? താമരപ്പൂവിൽ വാണരുളുന്ന ബ്രഹ്മദേവനെ കാണുന്നുണ്ട്, പിന്നെ ശിവനെ കാണുന്നുണ്ട്, ഋഷികളെ കാണുന്നുണ്ട്, ദിവ്യ സർപ്പഗണങ്ങളൊക്കെ ആർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്? അർജുനന് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് അർജുനൻ പറയാണ്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാ ദേവീ ദേവതകൾ എല്ലാവരും ആരിൽ കുടികൊള്ളുന്നവരാണ്? ഭഗവാനിൽ കുടികൊള്ളുന്നതാണ്. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപത്തില് അർജുനനെ ഇവരൊക്കെ കാണാൻ സാധിക്കണം. ഇവിടെ എടുത്തു പറയുന്നത് ആരൊക്കെയാണ്? താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവന്, അതുപോലെ തന്നെ ശിവന്, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള്, ഇവരെല്ലാരെയും ആർക്ക് കാണാൻ സാധിക്കാണ്? അർജുനന് കാണാൻ സാധിക്കാണ്. അനേക ബാഹൂദരവക്ത നേത്രം പശ്യാമി ത്വം സർവതോനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ. ഇപ്പൊ ഭഗവാൻ എന്താ വിളിക്കുന്നത്? ജഗന്നാഥ വിശ്വരൂപ എന്നാ പറയുന്നത്. അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദ്യമോ മധ്യമോ അന്ത്യമോ കാണുന്നില്ല. അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത് എന്താ വിളിക്കുന്നത്? ജഗന്നാഥ, ജഗത്തിന്റെ നാഥ, വിശ്വരൂപ. അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും ഞാൻ എന്താ കാണുന്നത്? എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകള്, കണ്ണുകള്, ഇതൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ട് എനിക്ക് കാണാണ്. മാത്രമല്ല ഇതിനൊന്നും എന്ത് വേണമെന്നില്ല, ഒരു അവസാനോ ആദ്യമോ മധ്യമോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉദരങ്ങളും വായുകളും കണ്ണുകളൊക്കെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ട് കാണാണ്. ഇതിന്റെ ഒരു അവസാനോ ആദ്യമോ മധ്യമോ ഒന്നും കാണാനായിട്ട് അർജുനന് സാധിക്കുന്നില്ല. പിന്നെ പറയുന്നു, കിരീടിനം ഗദിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വം ദുർനിരീക്ഷം സമന്ത ദീപ്താനലർക്കാദിതം അപ്രമേയം.
ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആളിക്കത്തുന്ന അഗ്നിയുടെ തേജസ് കൊണ്ട്, അതേപോലെ തന്നെ മധ്യാഹ്ന സൂര്യൻ ഉച്ച സമയത്തുള്ള നമ്മളെ സൂര്യന്റെ പ്രകാശം നമുക്ക് നോക്കുമ്പോ കണ്ണിന് നോക്കാൻ പറ്റില്ല അല്ലെ. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം നമുക്ക് നോക്കുമ്പോ തന്നെ കണ്ണിങ്ങനെ നമ്മൾ മാറ്റും. അങ്ങനെ നോക്കിയാൽ നമുക്ക് സാധിക്കുകയില്ല കാണാനായിട്ട്. അതേപോലെ ആ ജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് എന്ത് ഭഗവാന്റെ രൂപം. പക്ഷേ എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച ആ തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ ഭഗവാന്റെ ഈ രൂപം എല്ലാവരും ആർക്ക് കാണാൻ സാധിക്കാണ്? അർജുനന് കാണാൻ സാധിക്കാണ്. അർജുനത് തേരിൽ ഇരുന്നു കൊണ്ടാണ് ഭഗവാന്റെ, ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ടാണ് ഭഗവാന്റെ ഈ രൂപം കാണുന്നത്. തേജോമയമായിട്ടുള്ള ഈ രൂപം എല്ലാവരും നിറഞ്ഞു നിൽക്കാൻ, ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് ആര് കാണുന്നത്? അർജുനൻ അത് കാണാനായിട്ട് സാധിക്കുന്നത്. അർജുനൻ ഇങ്ങനെ മതിമറന്ന ആ രൂപത്തെ കുറിച്ച് ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? പതുക്കെ ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റി. ആ രൂപത്തിന്റെ കാരണം ഭയങ്കര സന്തോഷത്തിൽ അർജുനൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അർജുനൻ എന്ത് ചെയ്തു? ഭഗവാൻ പതുക്കെ ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റി. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? അമീചത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനി പാലസംഖ്യേ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തഥാസൗ സഹസ്മധീരൈരപി യോധമുഖ്യൈ ഭക്താനി തേ ത്വരമാണാ വിശന്തി ദ്രംഷ്ടാകരാളാനി ഭയാനകാനി കേചിത് ലഗ്നാ ദശനാന്തരേഷു സന്ദൃശ്യന്തോ ചൂർണിതൈരിത്യുമാംഗൈ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാര് ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായവരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ എന്ത് വന്നു? ദ്രംഷ്ടകൾ വന്നു. ഇത്ര നേരം ദ്രംഷ്ടകളെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നില്ല അല്ലെ. ഇവിടെ വന്നപ്പോ ദ്രംഷ്ടകൾ വന്നപ്പോ ഭഗവാന്റെ ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് ഭഗവാൻ മാറ്റി. അപ്പൊ എന്താ ഇവിടെ അർജുനൻ കാണുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, പിന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, പിന്നെ നമ്മുടെ യോദ്ധാക്കളിൽ പാണ്ഡവരിലും പ്രമുഖരായിട്ടുള്ള യോദ്ധാക്കളെല്ലാം ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതായിട്ടാണ് ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. മാത്രമല്ല ചിലരുടെ ശിരസ്സുകള് എന്ത് സംഭവിക്കാണ്? ഭഗവാന്റെ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചതഞ്ഞറിയുന്നതായിട്ടും ആര് കാണാണ്? അർജുനൻ കാണാണ്. അപ്പൊ അത് കണ്ടപ്പോ അർജുനൻ എന്തായി? പേടിയെ. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, ആഖ്യാഹിമേകോ ഭവാനുഗ്ര രൂപോ നമോസ്തു തേ ദേവവര പ്രസീത വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തി. ദേവാതിദേവ ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, ദേവാതിദേവ ഉഗ്രമൂർത്തേ എന്നാണ് ഭഗവാൻ അർജുനൻ വിശേഷിപ്പിക്കുന്നത്. ദേവാതിദേവ ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരൂ. അങ്ങ് ആരാണ്? കാരണം ഇപ്പോ ഭഗവാൻ അർജുനൻ കണ്ട രൂപത്തിലല്ല ഭഗവാൻ അവിടെ കാണുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്നത്, അങ്ങ് ആരാണ്? അങ്ങയുടെ ദൗത്യം എന്താണ്? അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു, അങ്ങ് എന്നിൽ കനിയണമേ. അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ദയവായി എനിക്ക് അതറിയണം, പറഞ്ഞു തന്നാലും എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദയപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷിയോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ആരാണ്? കാലമാകുന്നു. സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ആരാണ്? ഞാൻ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലം ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്.
ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കാനാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. പാണ്ഡവരൊഴികെ, നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള രണ്ട് കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും എന്നുള്ളത് ഇവിടെ ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? അർജുനന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അർജുനനോട് പറയാണ്, ഞാൻ ആരാണ്? കാലമാകുന്നു ഞാൻ. എല്ലാവരെയും സംഹരിക്കാനായിട്ട്, നശിപ്പിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോ നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള എല്ലാവരും എന്താണ്? കൊല്ലപ്പെടുമെന്ന് ഭഗവാൻ പറയാണ്. എന്നിട്ട് എന്താ ഭഗവാൻ പറയുന്നത് അർജുനനോട്? തസ്മാത്ത് മുത്തിഷ്ഠ യശോ ലഭസോ ജിത്വാ ശത്രുൻ ഭൂംക്ഷ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹതാ പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചീൻ. അതുകൊണ്ട് എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരായുധമാവുന്നതേ ഉള്ളൂ, സവ്യസാചീൻ. അപ്പൊ അർജുനനോട് പറയാണ് ഭഗവാൻ, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ എഴുന്നേറ്റ് പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. കാരണം ഞാൻ എല്ലാവരെയും ഓൾറെഡി വധിച്ചു കഴിഞ്ഞു. ഇപ്പൊ നീ എന്ത് ചെയ്താൽ മതി? നീ പൊരുതി യശസ് നേടിയാൽ മാത്രം മതി. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം നേടും. നീ അവിടെ ആക്ട് ചെയ്യാനാ പറയുന്നത്. നീ വെറുതെ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. കാരണം സവ്യസാചീൻ എന്ന് വെച്ചാൽ അമ്പെയ്യുന്നതിൽ വിദഗ്ധൻ, അതായത് ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് ആര്? അർജുനൻ എന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. പക്ഷെ നീ ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നീ എന്ത് മാത്രം ചെയ്താൽ മതി? നീ പൊരുതി യശസ് നേടാനായിട്ട് ശ്രമിച്ചാൽ മാത്രം മതി. കാരണം നീ ഒരു ആയുധമായിട്ട് നിൽക്കുന്നുള്ളൂ. ഞാൻ എല്ലാവരെയും ഓൾറെഡി എന്ത് ചെയ്തു കഴിഞ്ഞു? കൊന്നു കഴിഞ്ഞു എന്നുള്ളത് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ ഇതും കൂടി കേട്ടപ്പോ അർജുനൻ എന്തായി? അർജുനൻ ആകെ വിഷമായി. അപ്പൊ അർജുനൻ എന്താ പറയണത്? കാരണം ഇപ്പൊ ഭഗവാൻ പറഞ്ഞെന്താണ്? ഭഗവാൻ എല്ലാം ചെയ്തു കഴിഞ്ഞു, നീ എന്ത് ചെയ്താൽ മാത്രം മതി? നീ അത് വെറുതെ ഒന്ന് ആക്ട് ചെയ്താൽ മാത്രം മതി, അതിന്റെ യശസ് നിനക്ക് കിട്ടും എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. അപ്പൊ അർജുനൻ അതും കൂടി കേട്ടപ്പോ ആകെ വിഷമായി. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? സഖേതി മത്വാ പ്രസഭം യഥുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ചാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോതവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വാമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത് ഭഗവാന്റെ അടുത്ത്? അങ്ങയുടെ മഹത്വം എന്തെന്ന് മനസ്സിലാക്കാതെ ഒരു സുഹൃത്ത് മാത്രമാണെന്ന് കരുതിയിട്ട് അങ്ങയെ ഞാൻ എങ്ങനെയാണ് അങ്ങയെ എന്തൊക്കെ വിളിച്ചു എന്ന് പറഞ്ഞ? യാദവ, ഹേ ചങ്ങാതി എന്നൊക്കെ ഞാൻ അങ്ങയെ വിളിച്ചു. സ്നേഹം കൊണ്ടോ സംഭ്രാന്തി കൊണ്ടോ വിളിച്ചു. മാത്രമല്ല തനിച്ചിരിക്കുന്ന സമയത്തും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുന്ന സമയത്തും ഞാൻ വിനോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഇരിക്കുകയോ അല്ല ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും ഞാൻ അങ്ങയെ എന്ത് ചെയ്തില്ല? വേണ്ടത്ര മാനിച്ചിട്ടില്ല, അപഹസിച്ചിട്ടുണ്ടെന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അച്യുത, ഇവിടെ ഭഗവാനെ വിളിക്കാണ് അച്യുത. ചുതി അഥവാ വീഴ്ച പറ്റാത്തവൻ എന്നാണ് അച്യുതൻ. അങ്ങയെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിപ്പിക്കുന്നു. അറിയാതെ പറ്റിപ്പോയതാണ് ഇത്തരത്തിലുള്ള പിഴകള്. ആ പിഴകൾക്ക് ഞാനിതാ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്നിവിടെ ആര് പറയാണ്? അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ എന്ത് മനസ്സിലായി? അർജുനൻ ആകെ പേടിച്ച് വിഷമിച്ചിരിക്കുകയാണെന്നുള്ളത് ഭഗവാനും മനസ്സിലായി. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? മാതേ വ്യഥാമാച്ച വിമൂഢഭാവോ ദൃഷ്ടാരൂപം ഘോരമീ തൃംഗമേതം വ്യാപേത ഭീഭീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ഭീപത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ അർജുനനോട് പറയാണ്, എന്റെ ഭക്തനായ നീ ഇനി എന്താണ്? എനിക്ക് മനസ്സിലായി, നീ എന്റെ ഈ ഭീപത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനായി സംഭ്രാന്തനായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതിവിടെ തീരട്ടെ. നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായിക്കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? ഇപ്പോ നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് കാണാനായിട്ട് നിനക്ക് സാധിക്കുമെന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. സഞ്ജയൻ പറയാണ്, ഇനി
സഞ്ജയ ഉവാച ഇത്യർജുനം വസുദേവസ്തഥോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ചാഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യവപൂർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായിട്ടുള്ള ആ ചതുർഭുജ രൂപമാണ് ആദ്യം കാണിച്ചു കൊടുക്കുന്നത്. ഭഗവാൻ അർജുനൻ എന്ത് ചെയ്തു? അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ചതുർഭുജ രൂപം ഭഗവാൻ കാണിച്ചു കൊടുത്തു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അതിനുശേഷം ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അർജുനന് ധൈര്യം വരുത്താനായിട്ട് ഭഗവാന്റെ ഇരു കൈകളോട് കൂടിയ സാധാരണ രൂപം ശ്രീകൃഷ്ണ രൂപത്തില് ദർശനം കൊടുത്തു. അപ്പൊ ആദ്യം ഭഗവാൻ ചതുർഭുജ രൂപത്തിലാണ് കാണിച്ചു കൊടുത്തത്. അതാണ് എന്ത് പറയുന്നത് ഇവിടെ? ചതുർഭുജ രൂപത്തെ പറയുന്നത് ആദ്യം ചതുർഭുജ രൂപം തന്റെ യഥാർത്ഥമായിട്ടുള്ള, കാരണം ഭഗവാൻ എപ്പോഴും ആദ്യം വരുന്നത് നാരായണ രൂപത്തിലാണ് ആദ്യം അവതരിക്കുന്നത് അല്ലെ. ഇപ്പൊ ദേവകി മാതാവിന്റെ മകനായിട്ട് ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ആദ്യം എങ്ങനെയാണ് പ്രത്യക്ഷം വന്നത്? ചതുർഭുജധാരിയായിട്ടാണ് വരുന്നത്. പിന്നെ അതിനുശേഷം ദേവകി മാതാവിന്റെ അപേക്ഷ അനുസരിച്ചാണ് ഭഗവാൻ ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപം കൈക്കൊള്ളുന്നത്. അതുകൊണ്ടാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് ഏത്? നാരായണ രൂപത്തെ പറയുന്നത്. അതിനുശേഷം ഭഗവാന്റെ സാധാരണ രൂപം, അതാണ് ഏത്? ശ്രീകൃഷ്ണ രൂപം ഭഗവാൻ കൈക്കൊണ്ടു. ഇനി അടുത്തതിൽ പറയുന്നു, ആ ശ്ലോകത്തിലില്ല, നമുക്ക് പറയാം. ശ്രീ ഭഗവാനുവാച സുദുർദശമിതം രൂപം ദ്രഷ്ടവാനാസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. അപ്പൊ ഏത് രൂപത്തിലാ ഭഗവാൻ ഇപ്പൊ അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഏത് രൂപത്തിലാ? ഓടക്കുള രൂപം അല്ലെ, കൃഷ്ണ രൂപത്തില്. അപ്പൊ ഭഗവാൻ പറയാണ്, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഭഗവാൻ അർജുനനോട് പറയാണ്, നീ ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രൂപം, അതായത് ശ്രീകൃഷ്ണ രൂപം, ആ ശ്രീകൃഷ്ണന്റെ രൂപം കാണാനായിട്ട് വളരെ പ്രയാസമുള്ളതാണ്. കാരണം ദേവന്മാര് പോലും എന്താണ്, എന്റെ ഈ പ്രിയതരമായ രൂപത്തെ കാണാനായിട്ട് അവസരം പാർത്ത് കഴിയുന്നവരാണെന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവാം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഭഗവാൻ പറയാണ്, എന്നെ അറിയണമെങ്കിൽ, എന്നെ കാണണമെങ്കിൽ, ഈ പറയുന്ന രീതിയിൽ, ഇപ്പൊ നമ്മൾ കാണുന്ന രീതിയിൽ എന്നെ കാണണമെങ്കിൽ എന്ത് വേണം? ഭക്തി. എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ ഭക്തിയിലൂടെ മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാൻ ഇവിടെ എടുത്തു പറയാണ്, ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. വേറെ ഒരു മാർഗത്തിൽ കൂടി നമുക്ക് എന്തറിയില്ല? ഭഗവാനിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ നിഗൂഢതയിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി വേണം. ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാനും ഭഗവാനിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവാൻ നമുക്കിവിടെ പറഞ്ഞു തരാണ്. ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറിയാണ് പറയുന്നത്. അതായത് ഈ കാണുന്ന ഫോട്ടോ എവിടത്തെയാണെന്നറിയാവോ? അത് ഉടുപ്പിയിലെ കൃഷ്ണന്റെ ഫോട്ടോ ആണിത്. അപ്പൊ ഇത് കനകദാസ് എന്ന് പറഞ്ഞ ഭഗവാനെ കീർത്തിക്കുന്ന ഒരു പാട്ടുകാരനാണ്, ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ഈ കനകദാസ് എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് കീർത്തനങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഉടുപ്പി ക്ഷേത്രത്തിലെ പ്രത്യേകത, ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക്, ക്ഷേത്രത്തിനകത്തേക്ക് ബ്രാഹ്മണർക്ക് മാത്രമേ പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. സാധാരണക്കാർക്ക് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഭഗവാനെ ദർശനം എടുക്കാനായിട്ട് ഈ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ ബാക്കിലെ ചുമരില് ഒരു ചെറിയൊരു ജനലുണ്ട്. ആ ജനലിലൂടെ അവർക്ക് എന്ത് സാധിക്കും? പുറത്ത് നിന്നുകൊണ്ട് ആ ജനലിലൂടെ അവർക്ക് ഭഗവാന്റെ ദർശനം എടുക്കാം. അപ്പൊ അവർക്ക് ഏത് ഭാഗം കാണുള്ളൂ? ഭഗവാന്റെ ബാക്ക് സൈഡ് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിൽ നിന്ന് കാണാൻ സാധിക്കില്ല. ഈ കനകദാസ് എന്നും എന്ത് ചെയ്യും? അവിടെ നിന്നിട്ട് ഭഗവാനെ കീർത്തിച്ച് കീർത്തനങ്ങൾ ചൊല്ലും, എന്നിട്ട് ബാക്കിലൂടെ നോക്കിയിട്ട് പോകും. അപ്പൊ കനകദാസിന് ഭയങ്കര വിഷമ.
കാരണം ഭഗവാന്റെ തിരുമുഖം കാണാൻ ആർക്ക് സാധിക്കുന്നില്ല? കനകദാസിന് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭക്തനാണ്, പക്ഷെ എന്നും കീർത്തനങ്ങൾ ചൊല്ലും, പക്ഷെ എന്താണ്, ഭഗവാന്റെ മുഖം കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്നും കീർത്തനം ചൊല്ലുമ്പോൾ പ്രയാസപ്പെട്ടിട്ട് എന്താ വിചാരിക്കുക, ഒരു ദിവസമെങ്കിലും എനിക്ക് ഭഗവാന്റെ ആ തിരുമുഖം ഒന്ന് കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ എന്നും ചെയ്യുന്ന പോലെ തന്നെ ഒരു ദിവസം കനകദാസൻ ഇതേപോലെ തന്നെ അവിടെ നിന്ന് കീർത്തനങ്ങൾ ചൊല്ലി നോക്കുമ്പോൾ പെട്ടെന്ന് ഭഗവാൻ എന്ത് ചെയ്തു, അവിടേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഭഗവാൻ പെട്ടെന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു, ഒറ്റ തിരിയൽ അങ്ങോട്ട് തിരിഞ്ഞു. അപ്പൊ കനകദാസിന് എന്ത് പറ്റി, ഭഗവാന്റെ തിരുമുഖം ദർശനം കിട്ടി. ഇന്നും ഉടുപ്പിൽ എങ്ങനെയാണ് ദർശനം, അതേപോലെ അല്ല, തിരിഞ്ഞു വന്നിട്ടാണ് നമുക്ക് എന്തെടുക്കാൻ സാധിക്കുക, ദർശനം എടുക്കാനായിട്ട് സാധിക്കുക. അതാണ് ഒരു ഭക്തന് ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം ഒരു ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യും. ഭഗവാൻ അവിടെ എന്താ ചെയ്യുക, ഭക്തന് വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്തത്, ഭഗവാൻ അങ്ങോട്ട് തിരിഞ്ഞു കൊടുത്തത്. അപ്പൊ ഭക്തന്റെ ആഗ്രഹം നിറവേറ്റാന്നുള്ളതാണ് ആരുടെ സംതൃപ്തി, ഭഗവാന്റെ സംതൃപ്തി. ഭഗവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഭക്തന്മാരുടെ ദാസനായിട്ടിരിക്കാനാണ്. ഭഗവാൻ ഇഷ്ടം അതാണ്, ഭക്തന്റെ ദാസനായിട്ടിരിക്കാനാണ്. ഭഗവാനെ സേവിക്കുന്നതിനേക്കാളും ഭക്തൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാനാണ് ആരാഗ്രഹിക്കുന്നത്, ഭഗവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപം, ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ സ്വരൂപമാണ് എന്ത്, ശ്രീകൃഷ്ണ രൂപം. ആദ്യം വിശ്വരൂപം മാറ്റിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു, ചതുർഭുജ നാരായണ രൂപത്തിൽ വന്നു. അതിനുശേഷം ദ്വിഭുജനായിട്ടുള്ള സ്വരൂപം സ്വീകരിച്ചു. അപ്പൊ വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റ് ആദിമമായ ദ്വിഭുജ ശ്രീകൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഈ നാരായണ രൂപങ്ങളെല്ലാം വന്നിരിക്കുന്നത് ആദിമമായിട്ടുള്ള ആ ദ്വിഭുജ ശ്രീകൃഷ്ണനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചത് എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മത്കർമ്മ കൃന്മത് പരമോ മത്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യാസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പോൾ പറയുന്നത് എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, ഭഗവാന്റെ ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, അവിടെ എന്തിനു സ്ഥാനമില്ല, കാമ്യകർമ്മങ്ങൾക്ക് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, കാമ്യകർമ്മങ്ങൾക്കോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യമില്ലാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയും ഭഗവാനെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് ഭഗവാനെ കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ. അപ്പൊ എല്ലാ ഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഉറപ്പ് പറയാണ്. അപ്പൊ എങ്ങനെ വേണം, ഭഗവാന്റെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക. അവിടെ എന്തിനു സ്ഥാനമില്ല, കാമ്യകർമ്മങ്ങൾക്ക് സ്ഥാനമില്ല, ഊഹാപോഹങ്ങളുടെ സ്ഥാനമില്ല. പിന്നെ ചെയ്യുന്ന കർമ്മം ഭഗവാന് വേണ്ടി ചെയ്യാം, ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭഗവാനായിട്ട് കരുതുക, സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. അങ്ങനെ ചെയ്യുന്ന ഭക്തന് എന്ത് സാധിക്കും, നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി